വിശ്വാസത്തിലേക്ക് എത്തും മുമ്പ് ടി പി ജയചന്ദ്രൻ ഇവിടെ ഇവിടെ ഏതോ ഒരു എന്താണ് മറ്റേ ക്രീം ബിസ്ക്കറ്റിൽ ക്രീം ഉണ്ടെന്ന് കരുതി ടൈഗർ ബിസ്ക്കറ്റിൽ ടൈഗർ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന മട്ടിലുള്ള സന്തോഷ് പണ്ഡിറ്റ് സിനിമയിലെ ഡയലോഗ് പോലെ ഇന്ത്യ എന്നുള്ളത് എന്താ ഇന്ത്യൻ മുജാഹിദിലും ഇന്ത്യയുണ്ട് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയിലും ഇന്ത്യയുണ്ട് എന്താ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലും ഇന്ത്യയുണ്ട് എന്നാ ശരി അത് രാഷ്ട്രീയ പ്രതികരണമെങ്കിൽ ബി ജെ പി അങ്ങനെ വിശ്വസിച്ചോളൂ. അതിന് പകരം ഇതുപോലെ രാജ്യം മുഴുവൻ ഇന്ന് നോക്കുന്ന ലോകരാജ്യങ്ങൾ ഒന്നാകെ ആശങ്കയോടുകൂടി നോക്കുന്ന ലോകരാജ്യങ്ങൾക്കൊന്നാകെ ചർച്ചയാകുന്ന ഒരു വിഷയത്തിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കണം, ഒരുമിച്ച് നിന്ന് ആ പ്രശ്നം പരിഹരിക്കണം. പ്രധാനമന്ത്രി സഭയിൽ വന്ന് കാര്യങ്ങൾ ആർജവത്തോടെ പറയലല്ലേ വേണ്ട, എന്തിനു മടിക്കുന്നു സി ടി പി ജയേന്ദ്രൻ? ഹഷ്മി, രണ്ടു ദിവസം മുമ്പ് ഇതായിരുന്നില്ലല്ലോ നമ്മുടെ ചാനലിൽ ചർച്ച, രാജു പി നായരെ പോലുള്ളവരൊന്ന് പറഞ്ഞത്. ഗവൺമെന്റ് ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നായിരുന്നല്ലോ. ഇപ്പൊ ഗവൺമെന്റ് ചർച്ചയ്ക്ക് തയ്യാറായി. ഇതൊന്നും അല്ല ഹഷ്മി ലക്ഷ്യം. ഞാൻ രാജു പി നായരോടും കോൺഗ്രസിനോടും പറയുന്നത്, പറ്റുമെങ്കിൽ വോട്ടെടുപ്പ് അനിവാര്യമാക്കിയുള്ള റൂളിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് ചർച്ച നടത്തട്ടെ. രാജ്യസഭയിൽ ബി ജെ പിക്ക് 112 സീറ്റേ ഉള്ളൂ, 120 വേണം അത് പാസ്സാവാൻ. ആ തരത്തിൽ ചർച്ച ചെയ്യട്ടെ. ആരാണോ പരാതിക്കാരൻ, ആരാണോ നോട്ടീസ് കൊടുത്തത്, അവർ തുടങ്ങട്ടെ ചർച്ച. ഏറ്റവും കൂടുതൽ സമയം നിങ്ങൾ എടുത്തുകൊണ്ട് സംസാരിക്ക്. അതൊന്നും അല്ല ഹാഷ്മി. ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസ് ഓരോ തെരഞ്ഞെടുപ്പ് ഓരോ പാർലമെൻറ്റ് സമ്മേളനം നടത്തുമ്പോൾ ഓരോ ഒന്ന് പൊക്കി കുടിച്ച് കൊണ്ടുവരും. കഴിഞ്ഞ തവണ അത് അദാനിയും ആയിരുന്നു, അതിന് പെഗാസസ് ആയിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, ഒരു സെഷൻ മുഴുവൻ തകർത്തു. പെഗാസസ് എന്ന ആരോപണം ഉയർത്തിയവരോട് ഒരു ഫോണ് എവിഡൻസിന് ഹാജരാക്കാൻ പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു കോൺഗ്രസ് തന്നെ ഹാജരാക്കിയോ? അതിൻ്റെ മുമ്പ് എന്തായിരുന്നു, റഫേലായിരുന്നു. ഇതോ ഈ പാർലമെന്റ് നേരത്തെ പറഞ്ഞു ചർച്ചയ്ക്ക് വേണം. ഇപ്പൊ പ്രധാനമന്ത്രി തന്നെ എന്തിനായത്? മണിപ്പൂരിൽ കണ്ട ദൃശ്യങ്ങൾ പ്രതിപക്ഷം ഉണ്ടാക്കിയ ദൃശ്യങ്ങളാണോ? ടി പി ജയേന്ദ്രൻ, മണിപ്പൂരിൽ നിന്ന് പുറത്തു വന്ന ഈ പറയുന്ന മൂന്ന് സ്ത്രീകളെ, നമ്മൾ പറയുന്ന ബേട്ടി ബചാവോ മുദ്രാവാക്യമുള്ള നാട്ടിൽ, വിശ്വഗുരുവാകാൻ കുതിക്കുന്ന നാട്ടിൽ, സൈനിക ശക്തിയിൽ മൂന്നാമത് നിൽക്കുന്ന നാട്ടിൽ, സാമ്പത്തിക ശക്തിയിൽ അഞ്ചാമത് നിൽക്കുന്ന നാട്ടിൽ, മൂന്ന് സ്ത്രീകളെ നഗ്നരാക്കി മൈതാനത്തേക്ക് ആനയിച്ച് കൂട്ടബലാത്സംഗം നടത്തുന്ന ദൃശ്യങ്ങൾ ഈ പ്രതിപക്ഷം ഫേക്ക് ചെയ്ത് ഉണ്ടാക്കിയെടുത്തതെന്നാണോ പറയുന്നത് ടി പി ജയേന്ദ്രൻ? ഈ പാർലമെന്റ് സമ്മേളനം ലക്ഷ്യം വെച്ച് ഞാൻ ഈ ചർച്ചയിൽ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. അങ്ങനെ ആരെങ്കിലും പറഞ്ഞതായിട്ട് എന്റെ അറിവിലും ഇല്ല. അല്ല, ഓരോന്ന് പൊക്കിക്കൊണ്ടുവരും പ്രതിപക്ഷം. നിങ്ങളുടെ വാദഗതി എന്റെ വായി തിരിക്കുന്നത്? അല്ല, ഓരോന്ന് പൊക്കിക്കൊണ്ടുവരും പ്രതിപക്ഷം എന്ന് പറയുമ്പോ, അപ്പൊ പ്രതിപക്ഷം പൊക്കിക്കൊണ്ടുവരാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഫേക്ക് വീഡിയോ ആണ് അത്. പാർലമെന്റ് സെഷൻ, പാർലമെന്റ് സെഷൻ ആരംഭിക്കുമ്പോൾ എന്ത് വന്നാലും ആ സെഷൻ നടത്താൻ അനുവദിക്കില്ല. ചർച്ചയ്ക്ക് എന്തിന് കോൺഗ്രസ് ഒളിച്ചുകൊടണം? ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, ചർച്ച ചെയ്യാമല്ലോ. അതിൽ ആൺകുട്ടികളുണ്ട്. ഏത് നിലയ്ക്ക് ചർച്ച ചെയ്യണമെങ്കിലും പാർലമെന്റിൽ കോൺഗ്രസിനോട് കിടപിടിക്കുന്നതുണ്ട്. വളരെ കൃത്യമായിട്ട് ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. ആരാ പറയാം, പെൺകുട്ടികൾക്ക് എന്താ ചർച്ചയ്ക്ക് പറ്റില്ലേ? പറയലേ പക്ഷേ സ്മൃതി ഇറാനി ആൺകുട്ടിയല്ല, പെൺകുട്ടിയായിട്ട് അവിടെയുണ്ട്. ഞാൻ പറഞ്ഞു ടി പി ജയേന്ദ്രൻ, ഞാൻ പറഞ്ഞു അത് അതങ്ങ് അറിയാതെ പറഞ്ഞാണ്, അല്ലെങ്കിൽ സ്വാഭാവിക പ്രയോഗം എന്ന് വീട്ടിൽ പറഞ്ഞതാണ്. പക്ഷേ ഇക്കാലത്ത് ആ പ്രയോഗം തെറ്റാണ്. പക്ഷെ അങ്ങ് തുറന്നോളൂ, അത് നിൽക്കണ്ട, അത് നിൽക്കണ്ട, ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ആ തരത്തിൽപ്പെട്ട ഈ പെണ്ണുങ്ങൾ വേണോ? സ്മൃതി ഇറാനിയുണ്ട്, ധനകാര്യമന്ത്രിയുണ്ട്, ഏത് നിലയ്ക്കും കിടപിടിക്കാവുന്ന, ചർച്ചയ്ക്ക് നടക്കാവുന്ന ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. ഒന്നൊന്നും ഒളിച്ചോടുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, വോട്ടെടുപ്പിന്റെ കൂടി എന്നുള്ള സാധ്യത വെച്ചുകൊണ്ട്, വകുപ്പ് വെച്ചുകൊണ്ട് ചർച്ചയ്ക്ക് വരട്ടെ. ഇപ്പൊ ആരാ കാശ്മീർ ഒളിച്ചോടുന്നത്? ചർച്ചയല്ലേ വേണ്ടത്? ചർച്ചയ്ക്ക് വി ആർ റെഡി. പക്ഷെ ആരാ ഒളിച്ചോടുന്നത്? പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയോട് കൂടിയ നമ്മൾ അനുവദിക്കില്ല. അല്ല, ഞാൻ പറഞ്ഞത് ഞങ്ങൾ തയ്യാറല്ല, ഇതല്ലേ വസ്തുത? അല്ല, പേരിനുള്ള പേരിനുള്ള ചർച്ചയ്ക്കപ്പുറം സഭാ നടപടി നിർത്തിവെച്ച് പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയോട് കൂടി ചർച്ചയ്ക്ക് ബി ജെ പി തയ്യാറാണ്. ഏത് തരം ചർച്ചയ്ക്ക്? ഞാൻ പറഞ്ഞല്ലോ, വോട്ടെടുപ്പോട് കൂടിയുള്ള ചർച്ചയ്ക്ക് തയ്യാറാണ് കോൺഗ്രസ്. ആർക്കാണോ പരാതിക്കാരൻ തുടക്കമിടട്ടെ.